ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാനസോണിക്കിൻ്റെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഓവൻ്റെ റിവ്യൂ ആണ്. ഈ ഓവൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് NN-SM25JBFDG. അപ്പോൾ ഈ ഓവൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂവിലേക്ക് കടക്കുന്നതിന് മുന്നേ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയേണ്ടതുണ്ട്. നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്ന ഈ ഓവൻ എന്ന് പറയുന്നത് 20 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റാൻഡേർഡ് സൈസ് ആയിട്ടുള്ള ഓവനാണ്. പക്ഷേ നമ്മൾ മാർക്കറ്റിൽ നമ്മൾ ഓവൻ അന്വേഷിക്കുമ്പോൾ ഇതിനേക്കാളും ചെറിയ കപ്പാസിറ്റിയുള്ള ഓവനും ഉണ്ട്, കുറച്ചുകൂടെ വലിയ കപ്പാസിറ്റിയുള്ള ഓവനും അവൈലബിൾ ആണ്. പരമാവധി ഒരു ഫാമിലിയിൽ 3 പേര് അല്ലെങ്കിൽ മാക്സിമം 4 പേര് ഒക്കെയുള്ള ഒരു ഫാമിലിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓവനാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പക്ഷേ അതിനേക്കാളും കൂടുതൽ അംഗങ്ങളുള്ള ഒരു ഫാമിലിയാണ്, അല്ലെങ്കിൽ 5 പേരുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ 6-7 ആൾക്കാരുണ്ട്. അതുപോലെ ഒരുപാട് വളരെ ഹെവി ആയിട്ട് ഓവൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ 27 ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ 32 ലിറ്ററിൻ്റെയോ ഒരു ഓവനായിരിക്കും അവിടെ കൂടുതലും സ്യൂട്ടബിൾ ആയിട്ട് വരിക. അതേപോലെ തന്നെ ഒരു ഓവൻ വാങ്ങുന്നതിൻ്റെ ബേസിക് പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയം ഒരുപാട് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ടൈം ഒട്ടും പാഴാക്കാതെ തന്നെ നമുക്ക് ഓവൻ്റെ ഡീറ്റെയിൽ റിവ്യൂവിലേക്ക് കിടക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പാനാസോണിക്കിൻ്റെ ഓവൻ വന്നിരിക്കുന്ന കാർട്ടൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഞാൻ ഓവൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഈ ഓവന് ഏകദേശം 10 കിലോ മാത്രമാണ് വെയിറ്റ് ഉള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് മൂവ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. സോ ഇതാണ് നമ്മുടെ പാനാസോണിക്കിൻ്റെ ഓവൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇത് നമ്മുടെ KCBയുടെ മെയിൻസിലാണ് ഞാനിത് കണക്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻവേർട്ടറിൽ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷേ 2 ബാറ്ററി വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഇൻവേർട്ടറിൽ ഓവർലോഡ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും 200 വാട്ട്, അതുപോലെ തന്നെ 270 ഡീഫ്രോസ്റ്റ് ചെയ്യാനുള്ള മോഡാണ്. അതിനുശേഷം 360, 700, മാക്സിമം 800, അങ്ങനെയാണ് ഇതിൻ്റെ പവർ പോകുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്കും പിന്നെ ടൈമർ 0 to 35 മിനിറ്റ്സ് വരെയാണ് ഇതിൻ്റെ ടൈം പോകുന്നത്. സോ ഇവിടെ നേരത്തെ ഈ കാണുന്ന ഓറഞ്ച് ബാൻഡ് ഉണ്ടായിരുന്നതല്ല, അവിടെ ഒരു ഗ്രൂവ് മാത്രമേ ഉള്ളൂ. അത് പ്രായമായ ആൾക്കാർക്ക് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു ഓറഞ്ച് പേപ്പർ കട്ട് ചെയ്തിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും. സോ വളരെ അനായാസമായിട്ട് ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവൻ ഓപ്പൺ ചെയ്യാം. സോ ഇതിൻ്റെ ഇൻറ്റീരിയർ ഏകദേശം ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഓവനകത്ത് നമ്മൾ ഭക്ഷണം ചൂടാക്കുമ്പോൾ ഇങ്ങനെയുള്ള ഗ്ലാസ് പ്ലേറ്റുകളോ അല്ലെങ്കിൽ സെറാമിക് പ്ലേറ്റുകളോ ആണ് ഉപയോഗിക്കേണ്ടത്. അതല്ലാതുള്ള പ്ലാസ്റ്റിക്കോ സ്റ്റീലോ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് ഏതായാലും ഒരു പ്ലേറ്റ് ഭക്ഷണം വെച്ച് ചൂടാക്കി നോക്കാം. ഇപ്പോൾ നമ്മളൊരു ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, 33 ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഒരു പ്ലേറ്റ് ഉപ്മാവാണ് വെച്ചിരിക്കുന്നത്, നമുക്കിതൊന്ന് ചൂടാക്കി നോക്കാം. സോ അപ്പോൾ നമ്മൾ ഓവനിൽ വെച്ചു അടച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ 360 വാട്ട്സ് ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ ടൈമിങ് ഞാൻ ഏകദേശം 1 മിനിറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് ഫുള്ള് ചോറും കറിയും ഉണ്ടെങ്കിൽ 1.5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് 360 വാട്ട്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സഫീഷ്യൻ്റ് ആയിരിക്കും, അത്രയും സമയം മതി. സോ സെറ്റിംഗ് എല്ലാം ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് അത് സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ മതി. അതല്ലാതെ ഈ ഓവൻ്റെ മുകളിൽ സെപ്പറേറ്റ് അഡീഷണൽ ആയിട്ടുള്ളൊരു സ്വിച്ച് ഇല്ല. ഈ 2 സെറ്റിങ്ങും പിന്നെ അതുള്ള മെയിൻ സ്വിച്ച് മാത്രമേ ഉള്ളൂ. സോ നമ്മുടെ ഫുഡ് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് എടുത്ത് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു കുക്കിംഗ് തെർമോമീറ്റർ ഇൻസേർട്ട് ചെയ്തിട്ട് ഈ ഫുഡിൻ്റെ ചൂട് എത്രമാത്രം ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം 60 ഡിഗ്രി സെൽഷ്യസിനടുത്ത് ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഓവൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസാണ്. വെറും 5100 രൂപയ്ക്കാണ് ഞാൻ ഈ ഓവൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കുറഞ്ഞ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഇത് മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിക്കുവാണെങ്കിൽ അത് ഏതാണ്ട് ഇങ്ങനെ വരുന്നതാണ്. സോ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഓവനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.